ഹലോ വെൽക്കം ടു മൈ ചാനൽ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ദീപാവലി സ്പെഷ്യൽ സ്നാക്കിൻ്റെ ഐറ്റം കൊണ്ടാണ്. അപ്പം ദീപാവലി എന്ന് കേട്ടാൽ എല്ലാവർക്കും വിചാരിക്കുന്നത് സ്വീറ്റ് സ്നാക്കാണെന്നാണ്. പക്ഷേ സ്വീറ്റ് അല്ല, സ്പൈസാണ്. അപ്പോൾ ഞാനത് എന്താണെന്നുള്ള ഞാനിപ്പോൾ പറയുന്നില്ല, നമുക്ക് എന്തായാലും അത് കുക്ക് ചെയ്യാൻ പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്നാക്കിന് വേണ്ടിയിട്ട് ഞാൻ മെയിനായിട്ട് എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് മൈദപ്പൊടി. മൈദപ്പൊടിയിൽ നമുക്കിനി ആഡ് ചെയ്യാനുള്ളത് റവയാണ്. റവ ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ച് അരിപ്പൊടി ആഡ് ചെയ്ത് വെച്ചാൽ മതി. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പാകത്തിന് ഉപ്പ്. ഇത് നമ്മൾ കുഴച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചപ്പാത്തിക്ക് എങ്ങനെയാണോ മാവ് മിക്സ് ചെയ്യുന്നത് ആ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യുക. പിന്നെ നമുക്കിതിൽ സ്പെഷ്യലായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയമോദകം. അയമോദകം ചിലപ്പം ചിലർക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, പക്ഷേ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയതുകൊണ്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യേണ്ട. അപ്പോൾ ഞാൻ കുറച്ചേ ഞാനും ആഡ് ചെയ്യുന്നുള്ളൂ, കാരണം എനിക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ കുറച്ച് അയമോദകം ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഓയിലാണ്. ഈ മാവ് നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓയിലും കൂടി ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മാവ് ഞാൻ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ചപ്പാത്തിയുടെ ആ ഒരു പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഫില്ല് ചെയ്യാനുള്ള കുറച്ച് സാധനങ്ങൾ കൂടി റെഡിയാക്കാനുണ്ട്. അതിനായിട്ട് ഞാനൊരു 3 ഉരുളക്കിഴങ്ങാണ് പുഴുങ്ങി ഉടച്ച് വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചി ചതച്ചതും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മല്ലിപ്പൊടിയാണ്. അപ്പോൾ ഒരു ചെറിയ സ്പൂണ് മല്ലിപ്പൊടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിൽ നമ്മൾ മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യുന്നില്ല. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ജീരകവും പെരുംജീരകവും ചെറിയ ജീരകവും കൂടി പൊടിച്ച പൊടി നമുക്കിതിൽ ആഡ് ചെയ്യാനുണ്ട്. അതേപോലെ ഉപ്പ് വേണം. ഞാൻ ഉപ്പ് ഇട്ടിട്ടല്ല ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ടുണ്ടായിരുന്നത്, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്യണം. പിന്നെ നമുക്ക് വേണ്ടത് ഗരം മസാലയാണ്. ഗരം മസാലയും അതേപോലെ കുറച്ച് ആഡ് ചെയ്താൽ മതി. 3 ഉരുളക്കിഴങ്ങിന് പാകമായിട്ടുള്ള കണക്കിൽ നിങ്ങൾ എടുത്താൽ മതി. പിന്നെ നമുക്കിതിൽ വേണ്ടത് ഒരു ചെറുനാരങ്ങയുടെ പകുതി, അത്യാവശ്യം ചെറുതാണെന്നുണ്ടെങ്കിൽ ഒന്ന് മുഴുവൻ എടുക്കുക. ഒരുപാട് വലിയ ചെറുനാരങ്ങ എന്നുണ്ടെങ്കിൽ ഒന്നിൻ്റെ പകുതി എടുത്തിട്ട് അതിൻ്റെ നീരും കൂടി നന്നായിട്ട് നമുക്കിതിൽ മിക്സ് ചെയ്തിട്ട് ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്യാം. പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ മുളക് പൊടി ആഡ് ചെയ്യാനുണ്ട്. പിന്നെ മല്ലിച്ചപ്പിൻ്റെ ഇല പൊടിയായിട്ട് അരിഞ്ഞിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. മഞ്ഞൾപ്പൊടിയുടെ ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. പക്ഷെ ഞാനിതിൽ മെയിനായിട്ട് ഈ ഒരു സ്നാക്കിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ അതിൽ പറഞ്ഞു തന്നിട്ടുള്ളത്. ചിലപ്പം പലർക്കും മഞ്ഞൾപ്പൊടിയും കൂടി വേണ്ടി വരും. നമ്മൾ കേരളീയർക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇല്ലാത്ത പരിപാടി ഇല്ലല്ലോ. അപ്പം നിങ്ങൾക്ക് ആ ഒരു ടേസ്റ്റിന് കളറിന് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്യാം. ഇനി നമുക്ക് നേരത്തെ ആക്കി വെച്ചിട്ടുള്ള മാവ് ഒന്ന് ചപ്പാത്തിക്ക് പരത്തുന്ന രീതിയിൽ നമുക്കൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാ ബോൾസും പരത്തുന്നത് ഞാൻ കാണിക്കുന്നില്ല, ഒന്ന് പരത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ആ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് ഉണ്ടല്ലോ, നേരത്തെ ആക്കി വെച്ചിട്ടുള്ള മിക്സ്, അതൊന്ന് ഫില്ല് ചെയ്ത് കാണിക്കാം. നന്നായിട്ട് ഫില്ല് ചെയ്തിട്ട് ഇത് നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇത് ശരിക്കും നമ്മുടെ എന്താ പറയുക, മൊമോസൊക്കെ ബേക്ക് ചെയ്തെടുക്കുമല്ലോ, അതേപോലെ ചെയ്യുക. ഇത് ഫ്രൈ ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് ജസ്റ്റ് ബേക്ക് ചെയ്യുകയാണ്, സ്റ്റീമറിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കുക ചെയ്യുന്നത്. അപ്പം ഞാനിതിൻ്റെ പേര് ഞാനിതുവരെ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ല. ബാക്കിയെല്ലാം കൂടി ഞാനൊന്ന് പരത്തിയെടുക്കട്ടെ കേട്ടോ. ഓക്കെ, അതൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ ഈ സ്റ്റീമറാണ് വെച്ചിട്ടുള്ളത്. ഇതിൽ ഓൾറെഡി ഞാൻ തീ ഓൺ ചെയ്ത് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇഡ്ഡലി തട്ടിൽ കുറച്ച് ഓയിൽ തടവട്ടെ കേട്ടോ. അപ്പം അതിനിടയ്ക്ക് ഞാൻ പറയാം, ഇതിൻ്റെ പേര് ആലു ബകർവാടി എന്നാണ് പേര്. ആക്ച്വലി ഇത് വന്നിട്ട് ട്രഡീഷണൽ സ്വീറ്റാണ്, പക്ഷേ സ്പൈസിയാണ്. ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മഹാരാഷ്ട്ര, ഗുജറാത്ത്, രാജസ്ഥാൻ പറഞ്ഞ സ്ഥലങ്ങളിൽ ദീപാവലിക്ക് അവർ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന ഒരു സ്നാക്കാണിത്. കാരണം നമ്മൾ ഇവിടെ വിഷുവിന് ഉണ്ണിയപ്പം നെയ്യപ്പം ഒക്കെ ഉണ്ടാക്കുമല്ലോ, അതേപോലെ അവർ ദീപാവലിക്ക് ഉണ്ടാക്കുന്ന ഒരു സ്നാക്കാണ് ഈ ആലു ബകർവാടി പറയുന്നത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ഒരു തട്ടിൽ 2 എണ്ണേ വെക്കുന്നുള്ളൂ, കാരണം ഞാൻ കൺജസ്റ്റ് ചെയ്ത് വെക്കുന്നില്ല. അപ്പോൾ ഇനി ഇത് ഒട്ടിപ്പിടിച്ച് പോകേണ്ട വെച്ചിട്ടാണ്. അപ്പോൾ രണ്ടാമത്തെ തട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, അതിലേക്കും 2 എണ്ണം. ഞാൻ 4 എണ്ണം ഉണ്ടാക്കുന്നത്. 4 എണ്ണം ഉണ്ടാക്കി നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കൂടുതലുണ്ടാവും. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ടൊരു 10-12 മിനിറ്റ് മതി ഏകദേശം ഇതൊന്ന് റെഡി ആയി കിട്ടാൻ, ബേക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, ഞാനൊരു 12 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചൂട് തണിഞ്ഞിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതൊരു സമൂസ ടൈപ്പും കൂടിയാണ് കേട്ടോ. അവർക്ക് എന്താ പറയുക, അവരുടെ നാട്ടിലൊരു സമൂസ അങ്ങനെയാണ് ഇതിൻ്റെ കണക്ക്. അപ്പം ഇതാണ് നമ്മുടെ സംഭവം. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവരെ ബൈ.